ബിഗ് ബോസ് അണ്ണ, നിങ്ങൾ ഈ ഗിണ്ടിക്കഥയൊക്കെ കേൾക്കുന്നുണ്ടോ അണ്ണ? എന്തുവാടേ ഇതൊക്കെ, ഇതൊക്കെ എന്തോന്നാണ് ഇതൊക്കെ? അഞ്ജു, സെറീന, റനീഷ ഇവർ മൂന്ന് പേരും ഇത് എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഇവർക്ക് മൂന്ന് പേർക്കിടയിലും ഏറ്റവും കുഴപ്പക്കാരിയായിട്ടുള്ളത് അഞ്ജു ആണെന്നത് സംശയമില്ല. കാരണം ഇവരെയെല്ലാം എരിയേറ്റുന്നത് അഞ്ജുവാണ്. അഞ്ജുവാണ് ഓരോ കാര്യത്തിനും തുടക്കമിടുന്നത്, ഓരോന്ന് അടിച്ചങ്ങ് വിടും. റനീഷയോട് പ്രേമം, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴതാ സെറീനയെ കയറി പിടിച്ചിരിക്കുവാണ്. കാരണം സെറീനയെ മാറ്റി നിർത്തിക്കൊണ്ടൊക്കെ അഞ്ജു ആ പാതിരാത്രി സമയത്ത് ആ പൂളിൻ്റെ അവിടെ നിന്ന് പറഞ്ഞ ഡയലോഗുണ്ട്, നിന്നെ ആ റെഡ് സാരിയിൽ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്നുണ്ട്, നീ അന്നവിടെ ഡാൻസ് കളിച്ചപ്പോഴത്തേക്ക് എന്തോ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു, എന്തോന്നഞ്ചു ഇത് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുവാണ്. ആദ്യം റനീഷയ്ക്ക് ഒരു വല വിരിച്ചു, ഇപ്പോഴാ അടുത്ത സെറീനയ്ക്ക് അടുത്ത വല വിരിക്കുന്നു. എന്താണ് അഞ്ജൂസിൻ്റെ ഉദ്ദേശം? അത് കഴിഞ്ഞിട്ട് പിന്നെ നിൻ്റെ സൂപ്പറാണ്, അടിപൊളിയാണത്, ഇതൊക്കെ എന്തോ നാടേ ഇതൊക്കെ. നിങ്ങൾ ക്യാമറയുടെ മുന്നിലല്ലേ ഇരിക്കുന്നത്, അല്ലാതെ നിങ്ങൾ രഹസ്യമായിട്ട് പറയുന്ന കാര്യങ്ങളും നിങ്ങൾ എന്ത് രഹസ്യം പറഞ്ഞാലും ഇതെല്ലാം ക്യാമറയിൽ കാണുന്നുണ്ട്, അതുപോലെ തന്നെ പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ട്. കുറച്ചൊക്കെ ഒന്ന് അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ സംസാരിക്കാം. ഈ അഞ്ജുവിനാണെങ്കിൽ നാവിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് ബാക്കി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. റനീഷ എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേടേ. അപ്പോഴത്തേക്ക് സെറീന അത് ഇംഗ്ലീഷിലാക്കി, ഐ ലവ് മൈ ദാറ്റ് സാധനം, എന്നിട്ടൊരു കിടിലം പോസും കൂടെ അങ്ങനെ നിന്നുകൊണ്ട്. അഞ്ജൂസിനെ അത് കണ്ടപ്പോഴത്തേക്ക് തൃപ്തിയായി. ഇതൊക്കെയാണ് ഇപ്പോൾ അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഞ്ജു ഒരു പാലം ഇപ്പോൾ സെറീനയിലോട്ടിട്ടിട്ടുണ്ട്. റനീഷ എന്തായാലും കരയ്ക്കടുക്കത്തില്ല എന്ന് അഞ്ജൂസിന് മനസ്സിലായി. അതുകൊണ്ട് പയ്യെ റൂട്ട് മാറ്റി ഇപ്പോൾ സെറീനയിലോട്ടാണ് കണ്ണ് വച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം സെറീനയുടെ അടുത്ത് പറയുന്ന ഓരോ ഡയലോഗുകളും അതുപോലെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുന്ന രീതികളൊക്കെ കാണുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. സെറീനയാണെങ്കിൽ പിന്നെ അഞ്ജൂസ് പറയുന്നതിനൊത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെറീനയെ വളച്ചൊടിക്കാനായിട്ടുള്ള പരിപാടിയാണോ അഞ്ജൂസ് ഒപ്പിക്കുന്നതെന്ന് വരും ദിവസത്തിൽ അറിയാൻ സാധിക്കുന്നതാണ്. എന്തായാലും ബിഗ് ബോസിന് ചാകര തന്നെയാണ് ഇവരെ കൊണ്ട്. കാരണം ഇവർ പാതിരാത്രി ഏതെങ്കിലും അറ്റത്തും മൂലയിലും പോയി ഇരുന്നിട്ട് ഓരോ വെടുവായിത്തരം വിളിച്ച് ഇങ്ങനെ പറയും. അത് ഒപ്പിയെടുക്കാനായിട്ട് ബിഗ് ബോസ് കറക്റ്റ് ഇവരെ തന്നെ, ഇവർ മൂന്ന് പേര് എപ്പോൾ ഒത്തിരിക്കുമോ അവിടെ ബിഗ് ബോസ് ക്യാമറ കൊണ്ട് ഫോക്കസ് ചെയ്തിരിക്കും പ്രേക്ഷകരിൽ എത്തിക്കാനായിട്ട് തന്നെ. എന്തായാലും കൊള്ളാം, വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഈ അഞ്ജുവിൻ്റെയും സെറീനയുടെയും റനീഷയുടെയും കാര്യം.